നിന്റെ പ്രാർത്ഥന നിന്നിൽ മാത്രമല്ല വിടുതൽ കൊണ്ടുവരുന്നത്, നിന്റെ ചുറ്റും നിൽക്കുന്നവരെ ഞെട്ടിക്കും, നിന്റെ ചുറ്റും നിൽക്കുന്നവരെ ചിലത് അറിയിക്കും. ഇന്ന് പകൽ ഒരു പ്രവചന ദൂതായി കർത്താവ് നിന്നോട് അറിയിക്കുകയാണ്, നിന്റെ പ്രാർത്ഥന നിനക്ക് മാത്രമുള്ള ഒരു മറുപടിയായിട്ടല്ല, അത് പലരോടുമുള്ള ഒരു മറുപടിയായിരിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിനക്ക് മാത്രമുള്ള മറുപടിയല്ല, അത് പലരോടുമുള്ള ഒരു ഉത്തരമായിരിക്കും, അത് പലരോടുമുള്ള ഒരു മറുപടിയായിരിക്കും. അത് ആവശ്യമുള്ളവർ, അത് ആഗ്രഹിക്കുന്നവർ ആ കൈകൾ അടിച്ചു കർത്താവിനെ നന്ദി പറഞ്ഞേ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് അത് വീണ്ടും വീണ്ടും പറയാൻ പറയുന്നു, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുമ്പോൾ, അത് നിന്നിൽ വെളിപ്പെടുമ്പോൾ, അത് നിന്നോട് മാത്രമുള്ള മറുപടി ആയിരിക്കില്ല, അത് പലരോടുമുള്ള ഒരു മറുപടി ആയിരിക്കും. ലാസർ ഉയർത്തു കഴിഞ്ഞപ്പോൾ ആർക്കും എറിയണ്ട, ലാസർ ഉയർത്തു കഴിഞ്ഞപ്പോൾ ആർക്കും അവനെ കൊല്ലണ്ട, ലാസർ ഉയർത്തു കഴിഞ്ഞപ്പോൾ കയ്യിൽ കല്ല് കരുതിയവനൊക്കെ പേടിച്ചുപോയി, പലതും ഭയന്നുപോയി. യേശു പ്രാർത്ഥനയിൽ ആരംഭിച്ചു, യേശു പ്രാർത്ഥനയിലൂടെ പ്രവർത്തിച്ചു, അല്ലാതെ മാജിക് ഒന്നും കാണിക്കുകയല്ലായിരുന്നു. ഒരു മാജിക്കും യേശു കാണിച്ചിട്ടില്ല, ഇതെല്ലാം നമുക്ക് മാതൃക കാണിച്ചു തരികയായിരുന്നു. ഗദശമനായുടെ തോട്ടത്തിൽ, ഗദ്സമനായിൽ അവൻ പ്രാണവേദനയിലായി, മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ശാപവും രോഗവും തന്റെ ശരീരത്തിൽ വഹിച്ച് അവൻ പ്രാണവേദനയിലായി. അവിടെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, അവൻ അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. തനിക്കു തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത, തന്റെ ശരീരത്തിനും വഹിക്കാൻ കഴിയാത്തൊരു ഭാരം, വ്യഥ, വേദന, സ്ട്രെസ് യേശുവിനുണ്ടായി. യേശു അതിനെ ഫേസ് ചെയ്യുന്നത്, യേശു അതിനെ നേരിടുന്നത്, യേശു അതിനെ ഡീൽ ചെയ്യുന്നത് പ്രാർത്ഥനയിലാണ്. ജീസസ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്നിൽ നിർവഹിക്കണമേ എന്ന് പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാ നിരതനായ പുത്രനെ ബലപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഗദശമന തോട്ടത്തിൽ ഇറങ്ങി വന്നെങ്കിൽ ആ ദൈവം ഇന്ന് ഒളിവിലല്ല, ലീവിലല്ല, മോർച്ചറിയിലല്ല, കല്ലറയിലല്ല, കബറിലല്ല. സ്റ്റിൽ ദാറ്റ് ഗോഡ് ഈസ് അലൈവ്. പ്രേ, പ്രേ, പ്രേ. At any situation, at any circumstances, pray. എവിടെയെല്ലാമാണ് പ്രാർത്ഥനയിൽ പുത്രൻ നമുക്ക് മാതൃകയായത്? പ്രാർത്ഥനയിലൂടെ അവൻ ആരംഭിച്ചു, പ്രാർത്ഥനയിൽ അവൻ പ്രവർത്തിച്ചു, പ്രാർത്ഥനയിൽ അവൻ പ്രതിസന്ധികളെ ഡീൽ ചെയ്തു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിതനായി കിടക്കുന്ന നമ്മുടെ കർത്താവ് ഏറ്റവും ഒടുവിൽ ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവിനോട് പറയുന്നു, എൻ്റെ പിതാവേ എൻ്റെ ആത്മാവിനെ ഞാൻ തൃക്കൈയിൽ പരമേൽപ്പിക്കുന്നു. പ്രാർത്ഥനയിൽ അങ്ങ് കൊടുത്തതാ, അല്ലാതെ യഹൂദന്മാരങ്ങ് എടുത്തതല്ല. ജീസസ്, ജീസസ്. പ്രാർത്ഥനയിൽ ആരംഭിച്ചവൻ പ്രാർത്ഥനയിൽ അവസാനിപ്പിക്കുക. കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, സകലവും നിവർത്തിയായി. പ്രാർത്ഥനയിൽ ആരംഭിച്ചവൻ പ്രാർത്ഥനയിൽ അവസാനിപ്പിച്ചു.
അവനവസാനിച്ചു, പ്രാർത്ഥിച്ചവൻ അവസാനിച്ചു, പ്രാർത്ഥിച്ചവൻ കഴിഞ്ഞു, പ്രാർത്ഥിച്ചവന്റെ ചാപ്റ്റർ ക്ലോസ് ആയി എന്ന് കരുതിയ ഒരു കൂട്ടത്തിന് തെറ്റി. മൂന്നാം ദിനം മരണത്തെ ജയിച്ച് അവൻ കല്ലറയെ ഭേദിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് ഞാൻ ആരോടൊക്കെ ആത്മാവിൽ പ്രവചിക്കുക, പ്രാർത്ഥിക്കുന്ന നിന്നെ തീർത്തു കളയാൻ, പ്രാർത്ഥിക്കുന്ന നിന്നെ അവസാനിപ്പിക്കാൻ, പ്രാർത്ഥിക്കുന്ന നിന്റെ സഭയെ, ശുശ്രൂഷയെ, നിന്റെ ജീവിതത്തെ തകർത്തു കളയാൻ പിശാച് ഒരുക്കുന്ന സകല പദ്ധതികളെ, സകല പൈശാചിക പദ്ധതികളെ ഇന്ന് രാമിൻ പകൽ സ്വർഗത്തിലെ ദൈവം തന്റെ ആത്മാവിന്റെ ശക്തികൾ വിടുതലാക്കുക.